ഹായ് ഡിയേഴ്സ്, എൻ്റെ പേര് ഷൈനി. കാത്തൂസ് എന്ന ഒരു ചെറിയ ചാനൽ നടത്തുന്നു. ഇന്ന് ഇവിടെ ബീറ്റ്റൂട്ട് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ എന്തെല്ലാമാണെന്ന് വെക്കും തോറും ഞാൻ പറഞ്ഞു തരും, അവിടെ കാണിച്ചും തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് വെക്കാൻ നോക്കാം. അപ്പോൾ വെച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ഞാൻ കാത്തിരിക്കും നിങ്ങളുടെ അഭിപ്രായത്തിനായിട്ട്. അപ്പോൾ 50 ഗ്രാം സവാള കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയ കട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് വേണ്ട പാത്രം സ്റ്റൗവിൽ വെച്ച ശേഷം ചൂടായി കഴിഞ്ഞു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞു. വെളിച്ചെണ്ണ ചൂടാവുന്നുണ്ട്. അര ടീസ്പൂൺ കടുക് ചേർത്തു. ഒരു 5 ചുവന്നുള്ളി കൂടി ചെറിയതായി മുറിച്ചിട്ടു. അതും കൂടെ ഈ കടുകിനോടൊപ്പം ചേർത്തു. ഇനി അത് ചുവന്ന് വരണം. അപ്പോൾ അതിനിടയിൽ 2 മുളക് കൂടെ ചെറിയ പീസാക്കി ചേർത്ത് കഴിഞ്ഞു. അധികം എരിവില്ലാത്ത മുളകാണ്. കറിവേപ്പില 2 തണ്ട്. നേരത്തെ എടുത്ത് വെച്ച സവാള കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ 50 ഗ്രാമാണ് ഇതുള്ളത്. ഇനി എടുത്ത് വെച്ച ബീറ്റ്റൂട്ട് ചേർക്കാം. ബീറ്റ്റൂട്ട് 200 ഗ്രാമാണ്. അര ടീസ്പൂൺ ഉപ്പ് ചേർത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം മഞ്ഞൾ കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ചേർത്തിട്ടില്ല. നല്ലപോലെ ഇളക്കി നല്ലപോലെ അല്പം തീയൊക്കെ കുറച്ച് വെച്ച ശേഷം നമുക്ക് മൂടി വെക്കണം. ഇത് ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ സ്റ്റൗ തീ ഉള്ളത്. അപ്പോൾ അതൊന്ന് കൂട്ടി മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷം വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് തീ കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ മുടിയിൽ കാണുന്ന ആ നീരാവിയുടെ വെള്ളം മാത്രം മതി, അത് വെന്ത് കിട്ടാനും അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാതിരിക്കാനും. അപ്പോൾ അതിൽ വേറെ വെള്ളം നമ്മൾ ചേർക്കേണ്ടതില്ല. ബീറ്റ്റൂട്ട് ഏതാണ്ട് വേവാറായി. ഇനി ഒരല്പസമയം കൂടി വേവിക്കാനേ ഉള്ളൂ. എന്നിട്ട് അതിലൊരു ചേരുവ കൂടി ചേർക്കാനുണ്ട്. വീണ്ടും മൂടി വെച്ച് സ്റ്റൗ ലോ ഫ്ലെയിമിൽ തന്നെയാണുള്ളത്. ചിരവിയ തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് 1/2 കപ്പേ ഉള്ളൂ. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ആദ്യമേ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞാൻ കാത്തിരിക്കും. നമ്മുടെ തോരൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ